കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘ്യേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. മദ്ദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ.
ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा कृष्णाय वासुदेवाय हरे परमात्मने प्रणत क्लेशनाशाय गोविंदाय नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकम्। അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഓണൊക്കെ നല്ല നന്നായിട്ട് കഴിഞ്ഞു അല്ലേ? ഓണൊക്കെ ഹരേ കൃഷ്ണ. അതെ മാതാജി. കഴിഞ്ഞിട്ടില്ല അല്ലെ? രണ്ടാമത്തെ ഓണല്ലേ ആയിട്ടുള്ളൂ അല്ലെ? കഴിഞ്ഞിട്ടില്ല. ഹരേ കൃഷ്ണ. എനിക്കാണെങ്കിൽ നല്ല പനിയാണ് മാതാജി. ഇന്നലെ തുടങ്ങി നല്ല പനി. പൊടിയൊക്കെ അടിച്ചാണ്. കഴിച്ചില്ലേ മാതാജി? ഭയങ്കര മഴയല്ലേ? മഴ, നല്ല മഴ. മരുന്ന് കഴിച്ചു. തൊണ്ടവേദനയും പനിയും ഒക്കെ ആയിട്ട് ഇന്ന് ഡോക്ടറെ അടുത്ത് ഒന്നും കൂടി പോയി. മറ്റേ മാതാജി ഏൽപ്പിച്ചാ പോരായിരുന്നു വയ്യാങ്കി. വയ്യാങ്കി അങ്ങ് വേറെ ഏൽപ്പിക്കാൻ മാതാജിയോട് പറഞ്ഞാ പോരായിരുന്നു വയ്യാങ്കി. അത് കുഴപ്പമില്ല. അവര് ഓണമൊക്കെ ആയിട്ട് ഓടി നടക്കല്ലേ. മാതാജി എന്തോ മോളുടെ വീട്ടിലൊക്കെയാണ്. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടാവും പറയുമ്പോ. ഹരേ കൃഷ്ണ. ശ്ലോകം കേട്ടോ 12. മാതാജി, സാരമില്ല, കൃഷ്ണനെല്ലാം മാറ്റി തരും. അതാണ് നിങ്ങൾ പ്രാർത്ഥിക്കൂലേ, അപ്പൊ പിന്നെ എന്തെന്ന് പേടിക്കാനുള്ളത്? ഹരേ കൃഷ്ണ. കാലത്ത് വിചാരിച്ച് എടുക്കാൻ പറ്റില്ല എന്ന്, പിന്നെ വൈകിട്ട് മരുന്നൊക്കെ കഴിച്ചു വന്നപ്പോ കുഴപ്പമില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനം യഥാ പ്രതിനിവൃത്ത ഗുണോർമി ചക്രമാത്മപ്രസാദ ഉദയത്ര ഗുണേശ്വസംഗ കൈവല്യ സമ്മത പദാസ്ത്വത ഭക്തിയോഗഃ കോ നിർവൃതോ ഹരികഥാസുരിതിം ന കുര്യാത്. ജ്ഞാനം യഥാ പ്രതിനിവൃത്ത ഗുണോർമി ചക്രമാത്മപ്രസാദ ഉദയത്ര ഗുണേശ്വസംഗ കൈവല്യ സമ്മത പദസ്ത്വത ഭക്തിയോഗ കോ നിവൃതോ ഹരികഥാസുരിതിം ന കുര്യാത്. ജ്ഞാന യത് നിവൃത്ത പൂർണ്ണമായി പിൻവലിച്ചു. ഗുണ ഊർമി ചക്രം നീർച്ചുരി ആത്മപ്രസാദ സംതൃപ്തി ഉദ അതിലുപരി യത്ര ഗുണേഷു അസംഗ ആസക്തിയില്ലാതെ കൈവല്യ ഇന്ദ്രിയം സമ്മത പദം പദഃ എന്നാൽ ഭക്തിയോഗഃ ഭക്തിയോഗം കഹ ആര്യ നിമഗ്നമായി ഹരികഥാസു ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളിൽ രതിം ആകർഷണം ഇല്ല ചെയ്യും. ഭാവാർത്ഥം ശിലപ്രഭാത് ജയ് ശിലപ്രഭാത്. ഭൗതിക ഗുണങ്ങൾ എന്ന തിരമാലകളെയും നേർച്ചുഴികളെയും പൂർണ്ണമായും വിലക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന ജ്ഞാനമാണ് പരമപുരുഷനായ ഭഗവാൻ ഹരിയുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ എന്ന തിരമാലകള് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഭൗതിക ആഗ്രഹങ്ങള് ഒരു തിരമാല പോലെ വന്നുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ നീർച്ചുഴികളെയും അതിൻ്റെ ചുഴിയിൽ പെട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കും. പൂർണ്ണമായും അതിനെ വിലക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ജ്ഞാനം. അപ്പൊ നമ്മൾക്ക് എന്താണ്? ശരിയായ അറിവ് നമ്മൾക്ക് കിട്ടും. ആ ജ്ഞാനം ആണ് പരമപുരുഷനായ ഭഗവാൻ ഹരിയുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെടാനായിട്ട് നമ്മൾ എന്ത് വേണം? ഭൗതികമായ ആഗ്രഹങ്ങള് മാറ്റിവെക്കണം. ആ ഭൗതിക ഗുണങ്ങള് 3 ഗുണങ്ങളുണ്ട് അല്ലെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിന്റെ നീർച്ചുഴികളെയും പൂർണ്ണമായും വിലക്കുന്നതിന്റെ ഫലമായി ഉണ്ടാവുന്ന ജ്ഞാനം. അപ്പൊ നമുക്ക് ജ്ഞാനം വരും. പരമപുരുഷനായ ഭഗവാൻ ഹരിയുമായി ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം വരും. എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും വിമുക്തമാകിയാൽ അത്തരം ജ്ഞാനം ആത്മസംതൃപ്തി വരുത്തുന്നതുമാകുന്നു.
അപ്പൊ നമ്മൾക്ക് എന്താണ്, ഉള്ളിൽ നിന്ന് ആത്മാവിന് സംതൃപ്തി ഉണ്ടാവും. അങ്ങനെ അറിവ് കിട്ടിയാല് ഭൗതിക ആസക്തികളിൽ നിന്നും വിമുക്തമായുള്ള ഒരു അറിവ് കിട്ടിയാൽ നമുക്ക് അതീന്ദ്രിയമായി സന്തോഷം ലഭിക്കും. ആകയാൽ ഭഗവത് വിഷയങ്ങളിൽ ആകർഷിതമാകാനുള്ള അഥവാ നിമഗ്നമാകാനുള്ള സന്ദർഭത്തെ ആരെങ്കിലും നഷ്ടപ്പെടുത്തുമോ? അതായത് ചോദ്യമാണ്. അതീന്ദ്രിയ സന്തോഷം കിട്ടിയാൽ പിന്നെ ഈ ഭൗതിക സന്തോഷം നമ്മള് വേണ്ടെന്ന് വയ്ക്കും അല്ലെ. ഭാവാർത്ഥം: ഭഗവത്ഗീത 10:9 അനുസരിച്ച് എന്താണ് 10:9? 10:9 ഒരു പ്രാധാന്യമുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ചതുശ്ലോകി ഹരേ കൃഷ്ണ. താങ്ക് യു. ചതുശ്ലോകി ഭഗവത് ചതുശ്ലോകി ഭഗവത്ഗീത 4 ശ്ലോകങ്ങളിൽ ഒന്നാണ് അല്ലെ 10:9. 10, 8, 9, 10, 11. അതില് 9ാമത്തെ ശ്ലോകമാണ് എന്ത്? മച്ചിത്ത മത്യത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ചമാം നിത്യം തുഷ്യന്തിചാരമന്തിച. എന്ത് വേണം? ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധതീർത്ഥമാക്കുക വഴി സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു എന്നാണ് ആ 9ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഭഗവത്ഗീത 10:9 അനുസരിച്ച് പരിശുദ്ധ ഭക്തന്റെ വിശേഷ ഗുണങ്ങൾ അതിശയനീയമാണ്. ഒരു പരിശുദ്ധ ഭക്തന്റെ തികച്ചും കൃത്യനിർവഹണപരമായ കർമ്മങ്ങൾ സർവദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതമായിരിക്കുന്നു. ഒരു പരിശുദ്ധ ഭക്തൻ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഭഗവാന്റെ ആ സേവയില് അല്ലെന്നുണ്ടെങ്കിൽ സ്മരണയില് വ്യാപൃതമായിക്കൊണ്ടായിരിക്കും എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അപ്രകാരം ശുദ്ധ ഭക്തന്മാർ അന്യോന്യം പരമാനന്ദ അനുഭൂതികൾ കൈമാറ്റം ചെയ്യുകയും അതീന്ദ്രിയ സ്വർഗീയ ആനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു അല്ലെ. 2 ദിവസം തന്നെ നമുക്ക് ക്ലാസ് എല്ലാം ഉണ്ടായപ്പോ ക്ലാസ് വെക്കാന്ന് പറയായിരുന്നു. വസന്തമാതാജിയോട് പറയായിരുന്നു ക്ലാസ് വെക്കാൻ. എന്തിനാ രാത്രി വൈകിട്ട് അല്ലെ? ഇന്നലെ വെക്കണ്ടായിരുന്നു. അതെ, വൈകിട്ടൊക്കെ വെക്കായിരുന്നു. അതെ. അപ്പൊ അത് പറയുകയും ചെയ്ത് അത് വേണ്ടാന്ന് വെക്കുകയും ചെയ്ത് ഒരു സുഖം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് അല്ലെ. അപ്പൊ വിചാരിച്ചു അതാണ് നമ്മുടെ സത്സംഗത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം ലഭിക്കുകയാണ് ചെയ്യുക. ഒരു പരിശുദ്ധ ഭക്തന്റെ തികച്ചും കൃത്യനിർവഹണപരമായ കർമ്മങ്ങൾ. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ആ ശുദ്ധ ഭക്തന്മാർ അന്യോന്യം പരമാനന്ദ അനുഭൂതികൾ കൈമാറ്റം ചെയ്യുകയും അതീന്ദ്രിയ സ്വർഗീയ ആനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ഉചിതവണ്ണം അനുഷ്ഠിക്കുന്ന പക്ഷം ഭക്തിയുത പരിശീലന അവസ്ഥയിൽ പോലും സാധനാവസ്ഥ നമ്മള് ജപം ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് സാധന എന്ന് പറയുന്നത്. ആ സാധനാവസ്ഥയിലും ഈ അതീന്ദ്രിയ പരമാനത്തെ അനുഭവവേദ്യമാക്കുന്നതാണ്. പക്വമായ അവസ്ഥയിൽ അഭിവൃദ്ധമായ അതീന്ദ്രിയ അനുഭൂതി ജീവസത്ത യഥാർത്ഥമായി വ്യവസ്ഥാപിതമായ ഭഗവാനുമായുള്ള സവിശേഷമായ ജ്ഞാതീഭാവത്തിന്റെ സാക്ഷാത്കാരത്തിൽ പരമകാഷ്ഠ പ്രാപിക്കുന്നു. അതായത് പരമമായ അതീന്ദ്രിയ പരമാനന്ദമെന്ന് ഗണിക്കപ്പെടുന്ന ഭഗവാനുമായുള്ള വൈവാഹിക പ്രേമബന്ധം വരെ ഭഗവാനെ നമ്മൾ സ്വയം നമ്മുടെ പുരുഷനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾക്ക് ഒരു ആനന്ദം ലഭിക്കുന്നു. അപ്രകാരം ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏകമാർഗമാകിയാൽ ഭക്തിയോഗത്തെ കൈവല്യം, എന്താണ് കൈവല്യം? നമ്മൾ മീനിങ്ങിൽ പഠിച്ചു. അതീന്ദ്രിയം അല്ലെ. കൈവല്യം അതീന്ദ്രിയം അത് ഇവിടെ ഉള്ളതല്ല. അതുകൊണ്ടാണ് കൈവല്യം എന്ന് പറയുന്നത്. അത് ഭൗതികമായിട്ടുള്ള ഒരു മാലിന്യവും ഇല്ലാത്തത് കൊണ്ട് അതിനെ കൈവല്യം, അത് ഭക്തിയോഗത്തെ കൈവല്യം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ ശ്രീല ജീവ ഗോസ്വാമി വൈദിക പാഠഭേദം ഏകോ നാരായണോ ദേവ പരാവരാണാം പരമ ആസ്തേ കൈവല്യ സജ്ഞത ഉദ്ധരിക്കുകയും പരമദിവ്യോത്തം പുരുഷനായ നാരായണൻ കൈവല്യൻ, യാതൊരു മാലിന്യങ്ങളും ഇല്ലാത്ത ആള് എന്ന് അറിയപ്പെടുന്നുവെന്നും ഭഗവാനെ സമീപിക്കുന്നതിന് ഒരുവനെ സഹായിക്കുന്ന മാർഗങ്ങളെയാണ് കൈവല്യ പന്ഥാവ്. പന്ഥാവ് എന്ന് വെച്ചാൽ പാത. ഭഗവാനെ സമീപിക്കുന്നതിനുള്ള പാതയ്ക്ക് പറയുന്ന മാർഗങ്ങളെ കൈവല്യ പന്ഥാവ് അഥവാ ഭഗവാനെ പരമപുരുഷനെ പ്രാപ്യമാക്കുന്നതിനുള്ള ഏകമാർഗമെന്ന് വിശേഷിപ്പിക്കുന്നുവെന്നും സമർത്ഥിക്കുന്നു. ഈ കൈവല്യ പാന്ത ശ്രവണത്തിൽ നിന്നും
അഥവാ പരമപുരുഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ശ്രവിക്കുന്നതിൽ ആരംഭിക്കുന്ന അത്തരം ഹരികഥാ ശ്രവണത്തിന്റെ സ്വാഭാവികമായ പരിണാമം ഭക്തന് യാതൊരു താല്പര്യവുമില്ലാത്ത സാർവലൗകിക വിഷയങ്ങളിൽ നിന്നുമുള്ള നിർമുക്തതയ്ക്ക് ഹേതുവാകുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഹരികഥാ ശ്രവണം അതൊക്കെ കേൾക്കുമ്പോൾ എന്താവും? അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പ്രാപ്തിയിലേക്ക് നമ്മൾ ഉയരും. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയവും സാമൂഹികമായ എല്ലാ ലൗകിക പ്രവർത്തനങ്ങളും അനാകർഷകമായി തീരുകയും പക്വമായ അവസ്ഥയിൽ അത്തരം ഒരു ഭക്തന് സ്വശരീരത്തിൽ പോലും താല്പര്യമില്ലാതായി തീരുകയും ചെയ്യുന്നു. സ്വന്തം ശരീരത്തിൽ പോലും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതായത് ആത്മാവിനെ കുറിച്ച് മാത്രമാവും നമ്മുടെ ചിന്ത. ആത്മാവിനെ എങ്ങനെയൊക്കെ ഭഗവാനിലേക്ക് അടുപ്പിക്കാം, അതിന് ഭഗവാനെ എങ്ങനെയെല്ലാം സന്തുഷ്ടിപ്പെടുത്താം, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാക്കും. അപ്പോൾ എങ്കിൽ പിന്നെ ശരീരബന്ധങ്ങളെ കുറിച്ച് പറയേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തോട് താല്പര്യമില്ല, അപ്പൊ പിന്നെ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് വരുന്ന ബന്ധങ്ങളോട്, നമ്മുടെ കുടുംബ ബന്ധങ്ങളോടായാലും വീട്ടിലുള്ളവരോടായാലും അതൊക്കെ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളാണ്. അതിനെ പറ്റി എന്ത് പറയാൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ നാളെ പോകുന്നത്. ഹരേ കൃഷ്ണ. അത്തരം ഒരു പ്രേമാവസ്ഥയിൽ ഒരുവൻ ഭൗതിക ഗുണങ്ങൾ എന്ന തിരകളാൽ പ്രക്ഷുബ്ധനാകുന്നില്ല. എന്ത് ഒക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ വന്നാലും ഒക്കെ ഭഗവാനില് ഏൽപ്പിക്കാം. നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റില്ല എന്നിടയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒക്കെ ഭഗവാന് വിട്ടുകൊടുക്കുക. എന്നെ കൊണ്ട് സാധിക്കില്ല, ഭഗവാൻ എന്താന്ന് വെച്ചാല് ചെയ്യട്ടെ എന്നുള്ളൊരു ഇത് വരുമ്പോ എന്താവും? നമ്മൾക്ക് അതിലൊന്നും വലിയ ആകാംക്ഷ ഉണ്ടാവില്ല. എന്ത് വരും, നാളെ എന്തായിരിക്കും, അല്ലെ എൻ്റെ മക്കളെ കുറിച്ച് എന്തായിരിക്കും, നമ്മൾ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിച്ച് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ വരട്ടെ എന്നുള്ള ഒരു ഇതില് അങ്ങോട്ട് വിട്ടുകൊടുക്കുക. അപ്പൊ അത് അവരുടെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർവ്വ കർമ്മങ്ങളുടെ ഫലമായിരിക്കാം. അപ്പൊ പിന്നെ നമ്മൾ അതിനെ പറ്റി കൂടുതൽ ചിന്തിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. അതേസമയം പണ്ടൊക്കെ ആണെങ്കിലോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാല് അപ്പൊ നമ്മൾ എന്ത് പറയും? അയ്യോ, 10 ആളോട് പറയും. പറഞ്ഞു കഴിയുമ്പോ അവര് ഓരോരോ ഉപദേശങ്ങൾ തരും. ഇന്നോടത്തൊരു ജ്യോത്സ്യനുണ്ട്, അല്ലെ മറ്റോടത്ത് ഒരാളുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കായിരുന്നില്ലേ, നിങ്ങൾ അവിടെ ഇതേവരെ പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, അത് വേഗം അവിടെ പോയി നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ശരിയാക്കാം എന്ന് വിചാരിച്ച് നമ്മുടെ കാശ് പോകാന്നല്ലാണ്ട് ശരിയൊന്നും ആവൂല. കുറേ അങ്ങനെ ഓടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പൊ എന്താ വിചാരിക്കണ? എല്ലാം ഭഗവാന്റെ ഇച്ഛ. അങ്ങനെ ഒരു മൂഡിലേക്ക്, അല്ലെ, അങ്ങനെ ഒരു ഇതിലേക്ക് നമ്മൾ വരണം. അപ്പൊ എന്താവും? അപ്പൊ പിന്നെ വല്ലാണ്ട് വിഷമിക്കേണ്ട ഒരു കാര്യം വരൂല. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അത് നമ്മുടെ കർമ്മഫലം അല്ലെങ്കിൽ മക്കളുടെ കർമ്മഫലം അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇത് ചെയ്യാം. നമ്മൾക്ക് അത് മാറ്റാൻ സാധിക്കില്ല. നമ്മൾക്ക് ആകെ മാറ്റാൻ പറ്റുന്നത് എന്താണ്? നമ്മളുടെ മനസ്സിനെ ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ ഭഗവാൻ തന്നെ നമുക്കൊരു വഴി പറഞ്ഞു തരും. ഇന്നത് അത് അപ്പൊ തന്നെ ഒന്നും കിട്ടൂല. എന്താണ്? സമയം കഴിയുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങള് ആ സമയം അതിൻ്റെതായ സമയമാവുമ്പോ അത് നടത്തും. അത് ഉറപ്പാണ്. കുറച്ച് നാള് കഴിയുമ്പോ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരുന്നല്ല, ഇപ്പൊ നോക്കിയാ അത് ശരിക്ക് വന്നല്ലോ എന്നുള്ളൊരു ഇത് നമ്മൾക്ക് വരും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? ഒരുവൻ ഭൗതിക ഗുണങ്ങൾ എന്ന തിരകളാൽ പ്രക്ഷുബ്ധനാകുന്നില്ല. തിരയാണ് നമ്മൾ ശരിക്കും ഭവസാഗരം എന്നാണ് പറയുക. ഇങ്ങനെ ഭവസാഗരത്തിൽ കടന്ന് ബുദ്ധിമുട്ടാണ് ചെയ്യുന്നത്. ആ തിരമാലകളിൽ നിന്ന് നമ്മൾക്ക് എന്താവും? അതില് ബുദ്ധിമുട്ടില്ല. ഭൗതിക പ്രകൃതിയുടെ എങ്കിൽ പിന്നെ അത് കഴിഞ്ഞു താല്പര്യം. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ ഭൗതിക പ്രകൃതിക്ക് ഭൗതിക വ്യത്യസ്ത ഗുണങ്ങൾ എന്ന ഗുണങ്ങളുണ്ട്. തിരകളാൽ പ്രക്ഷുബ്ധനാകുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളും ഒരു സാധാരണ മനുഷ്യൻ അതീവ താല്പര്യം കാട്ടുന്ന അഥവാ ഒരു ഭക്തന് അനാകർഷകമായതും താല്പര്യമില്ലാത്തതും എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ പങ്കുചേരുന്നതുമായ സർവലൗകിക പ്രവർത്തികളും ആ പ്രേമാവസ്ഥയിലുണ്ട്. ഈ പ്രേമാവസ്ഥ ഇതിൽ പ്രതിനിവൃത്ത ഗുണോർമ്മി എന്ന് വിശേഷിപ്പിച്ച് വർണ്ണിച്ചിരിക്കുന്നു. മാത്രമല്ല അത് ആത്മപ്രസാദ അഥവാ ലൗകിക ബന്ധങ്ങളൊന്നുമില്ലാത്ത പരിപൂർണ ആത്മസംതൃപ്തിയാൽ അസാധ്യമാണ്.
സംതൃപ്തിയാൽ സാധ്യമാണ്. അപ്പൊ നമുക്ക് ഉള്ളില് ആത്മാവിന് ഒരു സംതൃപ്തി ലഭിക്കും. ഒന്നാം തരം ഭഗവത് ഭക്തൻ ഈ അവസ്ഥയെ ഭക്തിയുത സേവനത്തിലൂടെ ആർജിക്കുന്നു. അതെങ്ങനെ ലഭിക്കും? നമുക്ക് ആ ആത്മാവിന്റെ ഒരു ഇത് എങ്ങനെ ലഭിക്കും? ഭക്തിയുത സേവനത്തിലൂടെ ലഭിക്കും. എന്നാലും അവന്റെ മഹത്വത്തെ കൂട്ടാക്കാതെ ഭഗവത് സംതൃപ്തിക്കായി ഭഗവത് മഹാത്മ്യങ്ങളെ പ്രഭാഷിക്കുന്ന ഒരു പ്രഭാഷകന്റെ ഭാഗം അവൻ സ്വമനസാലെ സ്വീകരിക്കുകയും നവഭക്തർക്ക് ലൗകിക താല്പര്യങ്ങളെ അതീന്ദ്രിയ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് ഒരവസരം നൽകുന്നതിനായി ലൗകിക താല്പര്യത്തിലേക്കായാൽ പോലും എല്ലാവരെയും ഭക്തിയുത സേവനത്തെ പ്രസ്തുത രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്യും. അല്ലെ? നമ്മൾക്ക് മറ്റുള്ളവരോട്, പക്ഷെ അതിന് അവർക്ക് എന്ത് വേണം? ഒരു ഭഗവത് കാരുണ്യം അല്ലെങ്കിൽ ഗുരുവിന്റെ ഒരു കടാക്ഷം കിട്ടിയാലും മാത്രമേ അവരെയൊക്കെ നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അത് എത്ര പറഞ്ഞാലും അതിന് അവർക്ക് ഒരു യോഗ്യത ഉണ്ടായില്ലേ പറയുള്ളൂ. പക്ഷെ നമ്മൾക്ക് പറയാം, നിങ്ങൾ ഇതിനൊന്നും അവിടെ ഇവിടെ ഓടാതെ, പല ദേവന്മാരെ എടുത്ത് ഓടാതെ ഭഗവാനില് എല്ലാതും സമർപ്പിക്കുകയും അല്ലെ ശരണാഗതി പ്രാപിക്കുകയും അപ്പൊ നമ്മൾക്ക് ഇതിനൊരു പരിഹാരം ലഭിക്കും എന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ അതീന്ദ്രിയ പരമാനന്ദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് ഒരു അവസരം നൽകുന്നതിനായി ലൗകിക താല്പര്യത്തിലേക്കായാൽ പോലും എല്ലാവരെയും ഭക്തിയുത സേവനത്തെ പ്രസ്തുത രീതിയിൽ കൃത്യമായി യോജിപ്പിക്കുകയും ചെയ്യും. ഒരു പരിശുദ്ധ ഭക്തന്റെ പ്രവൃത്തിയാണ് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചതയെന്ന് രൂപഗോസ്വാമി വർണ്ണിച്ചിരിക്കുന്നു. ഭഗവത് സേവനവുമായി അദ്വിതം കൃത്യമായി യോജിപ്പിച്ച അഥവാ പ്രസ്തുത രീതിയിൽ സന്ധിബന്ധമുണ്ടാക്കിയ ലൗകിക പ്രവർത്തനങ്ങൾ പോലും അതീന്ദ്രിയമായി ആത്മജ്ഞാനപരമായി അഥവാ അംഗീകൃത കൈവല്യ പ്രേമ ബന്ധങ്ങളായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്ത് വേണം? എപ്പോഴും നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചത്. രൂപഗോസ്വാമി ഭക്തിരസമരസന്ധിയിൽ പറയുന്നത് നിർബന്ധ കൃഷ്ണ സംബന്ധി, ഭഗവാനുമായിട്ട് അത് നമ്മൾക്ക് ആദ്യമേ ഉള്ള ഒരു ബന്ധമുണ്ട്, അത് ആ ബന്ധം പുനരുജ്ജീവിപ്പിക്കുക. നിർബന്ധ കൃഷ്ണ സംബന്ധി യുക്തം വൈരാഗ്യം ഉച്ചതി. ബാക്കി ഭൗതിക കാര്യങ്ങളിൽ ഒരു വൈരാഗ്യം, ദേഷ്യമല്ല അവിടെ പറയുന്നത്, ത്യാജ്യം, വൈരാഗ്യം. നമ്മൾക്ക് അതിൽ താല്പര്യമില്ലാത്ത അവസ്ഥ, അതിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾക്ക് ഭഗവത് സേവനവുമായി അവിധം കൃത്യമായി യോജിപ്പിച്ച അഥവാ പ്രസ്തുത രീതിയിൽ സന്ധിബന്ധം, ഭഗവാനുമായി അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കിയാല് ലൗകിക പ്രവർത്തനങ്ങൾ പോലും അതീന്ദ്രിയമായി ആത്മജ്ഞാനപരമായി അഥവാ അംഗീകൃത കൈവല്യ പ്രേമ ബന്ധങ്ങളായി കണക്കാക്കപ്പെടുന്നു. അംഗീകൃത കൈവല്യം എന്താ നമ്മൾ പഠിച്ചത്? 3-4 അങ്ങനെയുള്ള ഒരു ഇന്ദ്രിയങ്ങൾക്കപ്പുറത്ത്, അതായത് ഭഗവാനുമായി ബന്ധപ്പെട്ട പ്രേമബന്ധങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഹരേ കൃഷ്ണ. അതായത് എന്താണ്? ഭഗവാനായ ഹരിയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ ജ്ഞാനമാണ് മനുഷ്യനെ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ഏതൊക്കെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് ആ ബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ ക്രമേണ ഉയർത്തും. അതിലൂടെ മനസ്സിന് ശാന്തിയും ആത്മസംതൃപ്തിയും ഉണ്ടാകുന്നു. അതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ പറഞ്ഞത്. എന്താണ്? നമ്മുടെ മനസ്സിൽ എപ്പോഴും പലതരത്തിലുള്ള തിരമാലകൾ ഉണ്ടാകുന്നു. ആ തിരമാലകൾ എന്തൊക്കെ നിറഞ്ഞതാണ്? ആഗ്രഹം, കോപം, അസൂയ, ഭയം, അഹങ്കാരം, അമിതമായ ആസക്തി, നിരാശ. ഇതൊക്കെ കിട്ടിയില്ലെന്നുണ്ട് എന്താവും? നിരാശയിലേക്കാണ്. ഇതാണ് തിരമാലകൾ, ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഭാഗവതത്തില് ഇവ പ്രകൃതിയുടെ ഗുണങ്ങളുടെ തിരമാലകൾ എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഭക്തിയും വളരുമ്പോൾ എന്ത് പറ്റും? ഈ തിരമാലകളിൽ നിന്ന് മനസ്സ് ക്രമേണ ശാന്തമാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. അതായത് പുറത്തെ സാഹചര്യങ്ങൾ നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് ഭഗവാന്റെ സ്മരണയിലൂടെ മനസ്സിന്റെ ദിശയും മാറുന്നു. അപ്പൊ പണം കിട്ടിയാലും സന്തോഷം, പ്രശംസ കിട്ടിയാലും സന്തോഷം, ഇഷ്ടപ്പെട്ട കാര്യം നടന്നാൽ സന്തോഷം. ഇതെല്ലാം ആ സാഹചര്യങ്ങൾക്ക് അധീനമാണ്. എന്നാൽ ആത്മപ്രസാദം എന്നത് പുറത്തെ സാഹചര്യങ്ങൾ എങ്ങനെയായാലും ഉള്ളിലുണ്ടാകുന്ന ആഴത്തിലുള്ള ശാന്തിയാണ്. ഇതാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 13. ശൗനക ഉവാച
ശൗനകുവാച അതെവിടെയാണ്? നൈമിഷാരണ്യത്തിലേക്ക് പോവുകയാണ് അല്ലെ. ഇത്യഭിവ്യാഹൃതം രാജ നിശമ്യ ഭരതർഷഭ കിമന്യത് പൃഷ്ടാൻ ഭൂയോ വൈസാ വയ്യാസഖീം ഋഷിം കവിം. ശൗനക ഉവാച പറഞ്ഞു ഇതി അഭിവ്യാഹൃതം പറഞ്ഞതെല്ലാം രാജ നിശമ്യ പ്രവിച്ച് ഭരത ഋഷഭ പരീക്ഷിത മഹാരാജാവ് കിം എന്ത് അന്യത് അധികം പൃഷ്ടവാൻ ഭൂയഃ വയ്യാസഖ്യം വ്യാസദേവപുത്രന് ഭൂയോ വയ്യാസഖ്യം ഋഷിം കവിം. ഋഷിം നിപുണനായ ഒരുവൻ കവിം അതായത് വ്യാസപുത്രൻ ആരാണ്? ഗോസ്വാമി. സുഖമഹർഷിനെ ഇവിടെ പറയണ അതിനിപുണനാണ്, കവിയും കവിതാത്മകമാണ് അദ്ദേഹം. എല്ലാം ഇവിടെ കവി എന്ന് വിളിക്കുന്നു. കവി എന്നത് ഒരു വെറും കവിത എഴുതുന്ന ആളെ വ്യക്തി എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ആഴത്തിലുള്ള സത്യത്തെ വ്യക്തമായി കാണാനും മറ്റുള്ളവർക്ക് മനോഹരമായി അവതരിപ്പിക്കാനും കഴിയുന്ന ജ്ഞാനിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവ ജയ് ശിലപ്രഭുവ. ശൗനകൻ പറഞ്ഞു, വ്യാസപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായ ഋഷിയും വിഷയങ്ങളെ കാവ്യാത്മകമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചതെല്ലാം ശ്രവിച്ചു കഴിഞ്ഞ ശേഷം പരീക്ഷിത മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. അപ്പൊ ഇത്രയും കഴിവുള്ള ആ ശുകദേവ് ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിനോട് ചോദിച്ചതൊക്കെ കേട്ടു. ഇനി അതൊക്കെ ശുകദേവ് ഗോസ്വാമി വിശദീകരിച്ചു. ഇനി പരീക്ഷിത മഹാരാജാവ് അദ്ദേഹത്തിൽ നിന്നും വീണ്ടും എന്തൊക്കെയാണ് ആരാഞ്ഞത്. അപ്പൊ അവിടെ അവര് വളരെ ഇതോടുകൂടി ഔത്സുക്യത്തോടുകൂടി ഇരിക്കുകയാണ്. സൂത ഗോസ്വാമിയോട് ചോദിക്കാണ്, ഇന്നതൊക്കെ പറഞ്ഞൂലേ, ഇനി എന്താണ് പറഞ്ഞത്? വീണ്ടും ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. ഭാവാർത്ഥം: ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന് ഈശ്വര തുല്യ സ്വഭാവിയായ എല്ലാ ധാർമ്മിക ഗുണങ്ങളും താനേ ഉണ്ടാകുന്നു. എല്ലാം താനെ. ഒരു ഭഗവത് ഭക്തന് ഈശ്വര തുല്യ സ്വഭാവിയായ, നമുക്ക് ചിലരെ കണ്ടാൽ തന്നെ അറിയാം അവരുടെ മുഖം നല്ല പ്രശാന്തമായിട്ട് ഒരു ഇതുമില്ലാണ്ട് അങ്ങനെ ഇതായിട്ട്. അപ്പൊ അതെന്താണ്? താനെ ഉണ്ടാവുന്ന ഗുണങ്ങളൊക്കെ. ആ ധാർമ്മിക ഗുണങ്ങളുടെ ചില വിശിഷ്ട ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്. പരിശുദ്ധ ഭക്തൻ എപ്പോഴും ദയുള്ളവനും ശാന്തനും സത്യസന്ധനും സമഭാവനും നിഷ്കളങ്കനും മഹാനുഭാവനും സൗമ്യനായിരിക്കും. മസൃണനും, യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാത്തവനും അഥവാ എന്തെങ്കിലും സ്വന്തമാക്കണമെന്ന ആഗ്രഹമില്ലാത്തവനും ഏവരുടെയും അഭ്യുദയ കാംക്ഷിയായിരിക്കും. സംതൃപ്തനായിരിക്കും. കൃഷ്ണനെ അഭയം പ്രാപിച്ചവനും അഥവാ കൃഷ്ണന് സമർപ്പണം ചെയ്തവനും അഭിലാഷങ്ങളോ ഉത്കണ്ഠകളോ ഇല്ലാത്തവനും ശുദ്ധാത്മാവും നിയതനും ആത്മനിയന്ത്രണമുള്ളവനും ആവശ്യത്തിന് മാത്രം ആഹരിക്കുന്നവനും സുബുദ്ധിയുള്ളവനും സഭ്യൻ അഹങ്കാര നിർമുക്തൻ ധീരൻ അനുതാപമുള്ളവൻ സ്നേഹശീലൻ കാവ്യാത്മകനും വിജ്ഞനും നിശബ്ദനുമാകുന്നു. നോക്കിയ എന്തെല്ലാം ഗുണങ്ങളാണ്. ഇതിലേതെങ്കിലും ഒരു ഗുണം നമ്മൾക്കുണ്ടോ? മാതാജി. ഹരേ കൃഷ്ണ. കുറച്ചൊക്കെ ഒരു തിരിച്ചൊക്കെ അവിടെയൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മള് അതെ, എല്ലാരും എന്തും സംതൃപ്തി ഉണ്ട്, ഉള്ളത് മതി എന്നുള്ളൊരു ഭാവമുണ്ട്. പിന്നെന്താണ്? ദയയുള്ളവരായിരിക്കും അല്ലെ. മറ്റുള്ളവരോട് കുറച്ചൊക്കെ ദയ ഉണ്ടാവും. ശാന്തനൊന്നും ആവൂല കേട്ടോ. ശരിക്കും ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും? വിനയനായിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. വയലന്റ് ആയിരിക്കും അല്ലെ. സത്യസന്ധൻ, അത്യാവശ്യത്തിന് നുണയൊക്കെ പറയാനുള്ള സാമർഥ്യമൊക്കെ നമുക്കുണ്ട്. പിന്നെ സമഭാവന, എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റിയെന്ന് വരുന്നില്ല. നിഷ്കളങ്കൻ, അങ്ങനെയാണോ? കുറച്ചൊക്കെ മാലിന്യമൊക്കെ ഉള്ളവരാണ് അല്ലെ.
മഹാനുഭാവൻ, സൗമ്യൻ, മസൃണൻ, എന്തെല്ലാം ഗുണങ്ങളാണ് ഒരു കൃഷ്ണഭക്തൻ, പരിശുദ്ധ ഭഗവത് ഭക്തനായി കഴിഞ്ഞാല് ഈ വക ഗുണങ്ങളൊക്കെ വരണം. അപ്പൊ നമ്മള് ഓരോ ദിവസം ഓരോന്ന് നമ്മുടെ അസുര ഗുണങ്ങളൊക്കെ ഒന്ന് തനിയെ കുറച്ച് കൊണ്ടുവരിക. അപ്പൊ നമുക്ക് എന്താവും? പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തെ ശ്രീകൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി വർണ്ണിച്ച ഒരു ഭക്തനെ സംബന്ധിക്കുന്ന 26 വിശിഷ്ട ഗുണങ്ങളിൽ കാവ്യാത്മകൻ എന്ന് സവിശേഷമായി സൂചിപ്പിച്ചിരിക്കുന്നത് ശുകദേവ ഗോസ്വാമിയെ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഇതാരാണ് പറഞ്ഞത്? ചൈതന്യ ചരിതാമൃതം എഴുതിയ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി. അദ്ദേഹമാണ് ചൈതന്യ ചരിതാമൃതം എഴുതിയത്. അദ്ദേഹം ആണ് ഒരു ശുദ്ധഭക്തന്റെ ഗുണങ്ങള് എത്ര? 26 വിശിഷ്ട ഗുണങ്ങളിൽ അതില് കാവ്യാത്മകൻ എന്ന് ചേർത്തത് ശുകദേവ് ഗോസ്വാമിയെ ഉദ്ദേശിച്ചാണ്. ശുകദേവ് ഗോസ്വാമി കവി എന്നല്ലാതെ ജ്ഞാനിയാണ്. ജ്ഞാനത്താല് എന്തും അതുപോലെ പറയാൻ കഴിവുള്ള മഹാനാണ്. ശ്രീ ശുകദേവ് ഗോസ്വാമിയുടെ ഉച്ചാരണത്തിലുള്ള അഥവാ കഥനത്തിലുള്ള ശ്രീമദ് ഭാഗവത അവതരണം, ഇവിടെ ശ്രീമദ് ഭാഗവതം അത്രയും ഭംഗിയായിട്ട് പരീക്ഷിത് മഹാരാജാവിനെ അവതരിപ്പിച്ചു. അതാണ് ഇവിടെ ശുകദേവ് ഗോസ്വാമിയെ കവി എന്നത് കവിത എഴുതുന്ന വ്യക്തി എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ആഴത്തിലുള്ള സത്യത്തെ, ഇവിടെ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള സത്യത്തെ വ്യക്തമായി കാണാനും അത് മറ്റുള്ളവർക്ക് മനോഹരമായി അവതരിപ്പിക്കാനും കഴിയുന്ന ജ്ഞാനി എന്നർത്ഥമാണ്. അതായത് ശുകദേവ ഗോസ്വാമിക്ക് എന്തുണ്ട്? ജ്ഞാനം, അറിവുണ്ട്, അനുഭവമുണ്ട്, ഭക്തിയുണ്ട്, മനോഹരമായിട്ട് അവതരിപ്പിക്കാനും കഴിയും. അതാണ് ശ്രീമദ് ഭാഗവത അവതരണം. ഉദാത്തമായ കാവ്യാത്മക സംഭാവനയാണ് അല്ലെ? നമ്മൾക്ക് തന്നെ ഈ ഇത് വായിക്കുമ്പോള് അതിലൊരു പ്രത്യേക സന്തോഷം കണ്ടെത്തുന്നുണ്ട് ഇല്ലേ? ഭാഗവതം കേൾക്കുമ്പോള് അതെ, ഒരു പ്രത്യേക സന്തോഷം അതിൽ വരുന്നുണ്ട്. അപ്പൊ അതാണ് കാവ്യാത്മകമായി അത് പറയാനായിട്ട് ശുകദേവ് ഗോസ്വാമിക്ക് സാധിച്ചു. അദ്ദേഹം ആത്മസാക്ഷാത്കരിച്ച ജ്ഞാനിയായ ഋഷിയായിരുന്നു. അന്യത അദ്ദേഹം ഋഷിമാരിൽ കവിയായിരുന്നു. അപ്പൊ ആ കവി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ വിവരിച്ചത്. എന്തുകൊണ്ടാണ് കവി എന്ന് പറഞ്ഞത്? കവിത എഴുതുന്ന വ്യക്തി എന്ന് മാത്രല്ല, ആഴത്തിലുള്ള സത്യത്തെ എന്താണ് വ്യക്തമായി കാണാനും അത് മറ്റുള്ളവർക്ക് മനോഹരമായി അവതരിപ്പിക്കാനും കഴിയുന്ന ജ്ഞാനി. അതുകൊണ്ടാണ് ശുകദേവ് ഗോസ്വാമി ഇവിടെ കവി എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കണം. മനസ്സിലായ? ഹരേ കൃഷ്ണ. എന്തേലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാട്ടോ. ശ്ലോകം 14. ഏതത് ശുശ്രൂഷതാം വിദ്വൻ സൂത നോർഹ നോ അർഹസി ഭാഷിതും കഥാഹരി കഥോദർക്ക സദാംശു സദസി ധ്രുവം. ഏതത് ശുശ്രൂഷതാം വിദ്വൻ സൂതൻ നോർഹാസി ഭാഷിതും കഥാഹരി കഥോദർക്ക സദാംശു സദസി ധ്രുവം. ഏതത് ഇത് ശുശ്രൂഷതാം വ്യഗ്രരായവരുടെ, കേൾക്കാനായിട്ട് അത്രയും വ്യഗ്രതയോടെ ഇരിക്കുന്നവരുടെ, വിദ്വൻ പണ്ഡിത സൂത സ്വാമി നഹ ഹസി ഭാഷിതും അത് വിവരിക്കാനായിട്ട് കഥാഹ ഹരികഥ ഉദർക്ക സദാം സ്യൂഹു സദസി ധ്രവം വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭു. അല്ലയോ പണ്ഡിത ശ്രേഷ്ഠനായ ശ്രീ സൂത ഗോസ്വാമി, അത്തരം വിഷയങ്ങൾ ശ്രവിക്കുന്നതിന് ഞങ്ങളെല്ലാം അത്യന്തം വ്യഗ്രരാകയാൽ നമ്മുടെ ശൗനകാദി ഋഷിമാര് ചോദിക്കാണ്,
അങ്ങ് വർണ്ണന തുടർന്നാലും അതിലുപരി ഭഗവാൻ ഹരിയെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളിൽ പര്യവസാനിക്കുന്ന വിഷയങ്ങൾ ഭക്തരുടെ സദസ്സിൽ നിശ്ചയമായും ചർച്ച ചെയ്യപ്പെടണം. ഭക്തരുള്ളിടത്ത് ഭഗവാന്റെ ഹരിയുടെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ, അത് കഥ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടണം എന്ന് പറയാണ്. ഭാവാർത്ഥം: ശ്രീ രൂപ ഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നാം മുകളിൽ ഉദ്ധരിച്ച പോലെ ലൗകിക കാര്യങ്ങളായാൽ പോലും കൃഷ്ണ ഭഗവാന്റെ സേവനത്തെ സൂക്ഷ്മമായി ബന്ധപ്പെടുത്തുന്ന പക്ഷം അവയെ അതീന്ദ്രിയമായി അംഗീകരിക്കുന്നു. ലൗകിക കാര്യങ്ങളായാൽ പോലും നമ്മള് ഈ ഗൃഹസ്ഥരാണ്, അപ്പൊ ലൗകിക കാര്യങ്ങളുണ്ട്, പക്ഷെ അത് എന്താണ്, ഭഗവാന്റെ സേവനത്തെ സൂക്ഷ്മമായി ബന്ധപ്പെടുത്തുന്ന പക്ഷം അവയെ അതീന്ദ്രിയമായി അംഗീകരിക്കുന്നു. ദൃഷ്ടാന്തമായി സ്ത്രീകൾ, ശൂദ്രർ, ഉന്നത കുലത്തിലെ വിലകെട്ട സന്തതികൾ തുടങ്ങിയ അല്പജ്ഞാനികളായവർക്ക് വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്ന രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ അഥവാ മഹാകാവ്യങ്ങളെയും വൈദിക ധർമ്മശാസ്ത്രങ്ങളായി അംഗീകരിച്ചിരിക്കുന്നു. അതായത് സാധാരണ സ്ത്രീകളെ അത്ര അധികം ബുദ്ധിയുള്ളവരെന്ന് പറയാറില്ല അല്ലെ, അവർക്കൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയതാണ് രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ. മഹാകാവ്യങ്ങളെയും വൈദിക ശാസ്ത്ര ഗ്രന്ഥങ്ങളായി അംഗീകരിച്ചു. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടവയാണ്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളുടെ തുടർച്ചയായ 5ാം വേദമായിട്ടാണ് മഹാഭാരതത്തെ അംഗീകരിച്ചിരിക്കുന്നു. അല്പജ്ഞാനികൾ മഹാഭാരതത്തെ 5ാം വേദമായി അല്ലെങ്കിൽ വേദത്തിന്റെ ഒരു വിഭാഗമായി പോലും അംഗീകരിക്കുന്നില്ല. എന്നാൽ മഹർഷിമാരും മഹാപ്രാമാണികരും മഹാഭാരതത്തെ 5ാം വേദമായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ മഹാഭാരതത്തെ അങ്ങനെ 5ാം വേദമായിട്ടൊന്നും അംഗീകരിക്കാറില്ല. ഭഗവത്ഗീത മഹാഭാരതത്തിന്റെ ഒരു ഭാഗവും അല്പബുദ്ധികളായ സാമാന്യ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണവുമാണ് അല്ലെ. മഹാഭാരതത്തിലുള്ളതാണ് ഭഗവത്ഗീത, അത് സാമാന്യ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണവുമാണ്. ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചുള്ളതല്ല ഭഗവത്ഗീത എന്ന് അല്പജ്ഞാനികളായ ചിലർ അഭിപ്രായപ്പെടുന്നു. ഗൃഹസ്ഥനായ അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥ ഭാവത്തിൽ, ഭഗവാനും അപ്പ ഒരു ഗൃഹസ്ഥനായിരുന്നു, ആ ഭാവത്തിൽ ഉപദേശം നൽകിയതാണ് ഭഗവത്ഗീത എന്ന വസ്തുത അത്തരം മണ്ടന്മാർ വിസ്മരിക്കുന്നു. അവർ പറയുന്നത് വളരെ കടുകട്ടിയാണ്, അത് ഗൃഹസ്ഥർക്ക് ഉദ്ദേശമുള്ളതല്ലാന്ന് അല്ലെ. ആകയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉപദേശ ഭഗവത്ഗീത എന്ന വസ്തുത അത്തരം മണ്ടന്മാർ വിസ്മരിക്കുന്നു. ആകയാൽ വേദജ്ഞാനത്തെ സംബന്ധിക്കുന്ന ഉദാത്തമായ ദർശനം ഉൾക്കൊള്ളിച്ചിരിക്കുന്നുവെങ്കിലും ഭഗവത്ഗീത അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ തുടക്കക്കാർക്കുള്ളതും ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാരെ ഉദ്ദേശിച്ചുള്ളതുമാണ്. അപ്പൊ ഭഗവത്ഗീത തുടക്കക്കാർക്കുള്ളതാണ്. അതേസമയം ഭാഗവതം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവത്ഗീതയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കാൻ വേണം. നമ്മൾ 10ാം ക്ലാസ് പരീക്ഷ നേരിട്ട് എഴുതാൻ പറ്റില്ല. നമുക്ക് എന്ത് വേണം, നഴ്സറി, 1ാം ക്ലാസ്, 2ാം ക്ലാസ്, അങ്ങനെ 10 വരെ എത്തിയാൽ തന്നെയാണ് SLC പരീക്ഷ എഴുതാൻ പറ്റുക. അതുപോലെ എന്ത് വേണം, ഭഗവത്ഗീതയിലെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം ഭാഗവതം അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാരെ ഉദ്ദേശിച്ചുള്ളതാണ്. അതിനേക്കാളും ടോപ്പാണ് ചൈതന്യ ചരിതാമൃതം. ആയതിനാൽ ഭഗവത് ലീലകളാൽ സമ്പൂർണമായ മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അതുപോലുള്ള മറ്റ് ധർമ്മശാസ്ത്രങ്ങളും എല്ലാം ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ ശാസ്ത്രങ്ങളാണ് അഥവാ ധർമ്മഗ്രന്ഥങ്ങളാണ്. മാത്രവുമല്ല അവ മഹാഭക്തന്മാരുടെ സദസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ ചർച്ച ചെയ്യപ്പെടണം. കുറെ ഉണ്ടല്ലത്, നമുക്ക് ഇവിടെ നിർത്തിയാലോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा.